കൂട്ടുകാരെ, അപ്പൊ ഞാനിന്ന് വന്നിരിക്കുന്നത് ഞങ്ങളുടെ വീട്ടിലെ ഓർക്കിഡ് കാണിക്കാൻ വേണ്ടിയാണ്. ഓർക്കിഡിന് കൊടുത്ത് 1-2 പൂക്കളൂടെ കാണിച്ചു തരാം. അപ്പം എല്ലാം പൂത്തിട്ടില്ല. അപ്പൊ ഇത് നിൽക്കുന്ന കണ്ടപ്പോഴേക്ക് ഭയങ്കര ഭംഗി തോന്നി. അപ്പൊ ഞാനൊരു വീട്ടിൽ പറഞ്ഞായിരുന്നല്ലോ, വീട്ടിലുള്ള പൂക്കുന്ന ചെടികളുടെ ഞാൻ കാണിച്ചു തരാമെന്ന്. പക്ഷെ ഇപ്പം കാണിക്കാനായിട്ട് ഒരുപാട് ഐറ്റംസ് ഇല്ലെങ്കിലും ഓർക്കിഡ് നന്നായിട്ട് പൂത്ത് നിൽപ്പുണ്ട്. അപ്പൊ ഞാനത് നമുക്ക് പരിചയപ്പെടുത്തി തരാം, വന്നോളൂ. അപ്പൊ ഫസ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നതാണ് ഈ വൈറ്റ് ഓർക്കിഡ് ആണ്. ഇത് കാണാൻ ഭയങ്കര രസമാണ്. ഇത് കണ്ടത്, ഇത് പൂക്കുമ്പോൾ ഇത് ഫുള്ളി ഇങ്ങനെ പൂത്ത് നിൽക്കുവാണ്. ഇത് നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. ഇതിന് ഭയങ്കര മണമാണ്, നമ്മുടെ മുല്ലപ്പൂവിന്റെ കൂടത്തെ മണമാണ്. ഇത് ഈ ഒരു ഏരിയയിലോട്ട് വന്നാലേ ഭയങ്കര മണമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇതിങ്ങനെ നീളത്തിൽ ഒരുപാട് പൂക്കുമ്പോൾ ഒരിക്കലും ഒരെണ്ണമായിട്ട് പൂക്കത്തില്ല. ഇത് കണ്ടോ, ഇതിന്റെ എല്ലാ കമ്പുകളിലും ഇതിങ്ങനെ താഴോട്ട് നിൽക്കുന്നതുകൊണ്ട് ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റത്തില്ല. പക്ഷെ ഇത് കണ്ടോ, താഴെ നിന്നിട്ട് ഒരുപാട് ഇങ്ങനെ നീളത്തിലുള്ളതാണ് കേട്ടോ. ചെറിയ പൂവാണെങ്കിലും ഭയങ്കര മണമാണ്. പക്ഷെ പിടിക്കുമ്പം ഓരോ ഈ കമ്പിലും നിറയെ അങ്ങ് പിടിക്കും. പിന്നെ ഇതിന്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഇത് കണ്ടോ, ഇത് ഓൾറെഡി ഒരു മാസം മുന്നേ പൂത്തതാണ്. പൂത്ത് കഴിയുമ്പോൾ ഇത് ഇതാണ്ടേ ഇതേപോലെ നീളത്തിൽ തന്നെ ഇവിടെ എല്ലാം ഓരോ ഈ നോട്ട്സിലെല്ലാം ഇങ്ങനെ പൂക്കൾ വന്നതാണ്. പക്ഷെ ഇത് പൊഴിഞ്ഞു പോയതിനു ശേഷം ഇത് കരിയുന്ന പോലെ ആകും. എന്നിട്ട് ഈ നീളമുള്ളതിൽ തന്നെ പച്ചപ്പ് വീണ്ടും വന്നിട്ട് ഇത് നിറയെ വീണ്ടും മുട്ടിടും. ഇത് കണ്ട മുട്ടിടാൻ പോവാണ്, ഇതേപോലെ ഇങ്ങനെയാകും. അപ്പം ഭയങ്കര മണവുമാണ്, ഭയങ്കര രസമാണ്, ഒരു രക്ഷയില്ല. അപ്പം സെക്കൻഡ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലൊരു പ്രശ്നം എന്ന് വെച്ചാൽ, നമ്മള് ഇതില് ഇത് തെങ്ങല്ല, നമ്മുടെ ഒരു പനയാണ്. പനയിൽ ഞങ്ങൾ വെച്ചിരുന്നതാണ്. അപ്പം ഇത് ഒരുപാടായപ്പോഴത്തേന് വെയിറ്റ് കൊണ്ട് ഇതിങ്ങ് ചരിഞ്ഞപ്പോഴത്തേന് ഈ ഫ്ലവേഴ്സ് എല്ലാം ഇങ്ങനെ തലകുത്തനെ നിൽക്കുകയാണ്. ഇത് കാണുമ്പോൾ മനസ്സിലാവും. ഇതാണ് രണ്ടാമത്തെ ഐറ്റം എന്ന് പറയുന്നത്. നല്ലൊരു വയലറ്റ് കളറാണ്, കണ്ട നല്ല രസമാണ്. പിന്നെ മൂന്നാമത്തെ ഐറ്റം എന്ന് പറയുന്നത് ഇത്രയും കളറല്ല, ഇനിയും കളേഴ്സ് ഉണ്ട്. പിന്നെ ഇതാണ് വേറൊരു ഐറ്റം എന്ന് പറയുന്നത്, ഇതാണ്. ഇതും ഓർക്കിഡ് തന്നെയാണ്. ഇതേപോലെ ഇതാണ് ഇങ്ങനെ പൂത്തിരി പോലെ ഇതിങ്ങനെ ആകുന്നത്, ഇതുപോലെ ഇങ്ങനെ ഓറഞ്ച് കളറാണ് ഇത്. ഇതാണ്. ഇനി ഇതുപോലെ തന്നെ നമുക്കൊരു വൈറ്റ് ഉണ്ട്. വൈറ്റ് എന്ന് പറയുമ്പോൾ കുറച്ച് വലുതാണ്. അപ്പം ഈ വട്ടം ഇത് ഫസ്റ്റ് നമുക്ക് ഇങ്ങനെ മുട്ടിട്ട് വന്നതേ ഉള്ളൂ. ഇതാണ്, നമ്മൾ നേരത്തെ കണ്ടത് ചെറുതല്ലായിരുന്നോ, അതിന്റെ വലുത് കണ്ട. ഇതാണ് അതിന്റെ വൈറ്റ്. അപ്പൊ എന്താണ്ട് ഇത് വേറെ ഇല ടൈപ്പ് ആണ് കേട്ടോ. അതായത് ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ ഇത് ശരിക്കും പറയുമ്പോ കാട് കയറി. ഇത് ഇങ്ങനെ കാട് കയറാൻ നമ്മൾ അനുവദിക്കരുത്. മേളിൽ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് വിട്ട് ബുഷായിട്ട് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു തരം ചെടിയാണ്. പണ്ട് ഒരു സമയത്ത് ഇത് ഭയങ്കര ഫേമസ് ആയിരുന്നു. ഇതിന്റെ എല്ലാ കളേഴ്സും ഉണ്ട്. പിന്നെ ഒരിടയ്ക്കാണെങ്കിൽ എല്ലാവരും പറഞ്ഞു ഇത് വീട്ടിൽ നിർത്തരുത്, ക്യാൻസർ ഒക്കെ വരുമെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കുറെ പേരെല്ലാം ഇത് ഇളക്കി കളയുകയൊക്കെ ചെയ്തു. പക്ഷെ നമ്മൾ അത് എടുത്ത് കളഞ്ഞിട്ടില്ല കേട്ടോ. നമ്മുടെ വീട്ടില് ഇപ്പോഴും ഉണ്ട്. ഇതാണ്ട് ഈ കളറുണ്ട്. പിന്നെ ഇതാണ്ടേ അതിന്റെ തന്നെ ഈ കളറുണ്ട്. ഇതാണ് ഈ കളറുണ്ട്. ഇപ്പൊ അങ്ങനെ വീടുകളിലൊന്നും ആരും ഈ സാധനം വെക്കാറില്ലെന്ന് തോന്നുന്നു. ഇതുണ്ട്. ഇനിയുണ്ട് വേറെ കളേഴ്സ്. അതിന്റെ വൈറ്റ് പോലത്തെ കളറുണ്ട്. ഈ മുള്ളുചെടി ഐറ്റം ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് വലിയ മെയിൻ്റെനൻസ് ഒന്നുമില്ല. കാരണം വെള്ളം ആയാലും ഒരു ദിവസം ഒഴിച്ചില്ലെങ്കിൽ വാടി പോത്തൊന്നുമില്ല. കള്ളുമുള്ളി ചെടിയല്ലേ, അപ്പൊ എത്ര നാൾ വേണമെങ്കിലും ഇങ്ങനെ നിന്നോളും. പിന്നെ അതിന്റെ വേറൊരു ഇനമാണ് ഇത് ചെറിയ പൂക്കളാണ് കേട്ടോ. നല്ല ചുവന്ന കളറാണ്. കണ്ടോ, ഒരുപാട് പൂക്കളുണ്ട് ഇതില്. ഇതേപോലെ മുള്ളു വന്ന് നമ്മൾ ഈ മറ്റേ ക്രിസ്മസിലൊക്കെ പൂക്കുന്നതോട് നല്ല രസമാണ് കാണാനായിട്ട്. നേരത്തെ കണ്ട റെഡിന്റെ തന്നെ ഇത് വൈറ്റ് അല്ല, ഒരു യെല്ലോ കളർന്നൊരു കളറാണ്. ഇങ്ങനെ ഇരിക്കും. ഇതും അതിന്റെ വേറൊരു ടൈപ്പാണ്. നേരത്തെ കണ്ടതിന്റെ കള്ളുമുൾച്ചെടിയുടെ തന്നെ വേറൊരു ഇനമാണ്. പക്ഷെ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുള്ളില്ല. കണ്ടോ, മുള്ളില്ല. ഇതിങ്ങനെ സ്റ്റാർ പോലെ ഇങ്ങനെ പൂക്കൾ ഇങ്ങനെ അവിടെ ഇവിടെ എല്ലാം ഇങ്ങനെ നിൽക്കും. കണ്ടോ, ഇതും കാണാൻ നല്ല രസമാണ്. ഇതിന്റെ നീളത്തിൽ പോവും, അല്ലെങ്കിൽ നമുക്ക് ഇതിനെ വെട്ടി നമുക്ക് ബുഷാക്കി നിർത്താം. വെട്ടി നേടാൻ വെച്ച് ഇങ്ങനെ നന്നായിട്ട് പൊട്ടിക്കിളിക്കും. പിന്നെ ഇത് എപ്പോഴും ഇങ്ങനെ പൂത്തോണ്ടേ ഇരിക്കും. എപ്പോഴും പൂക്കൾ കാണും, ഇതിനകത്ത് നിറയെ ഇങ്ങനെ പൂക്കൾ കാണും. അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു ഓർക്കിഡ് ആണ്. ഇതെന്ന് പറയുന്നത് ഗ്രൗണ്ട് ഓർക്കിഡ് ആണ്. നമുക്ക് തന്നെ ഇത് കണ്ടോ, നമ്മുടെ ഈ വാഴയില എല്ലാം മറ്റേ എന്താ പറയുന്നത് അറിയാതിരിക്കുമല്ലോ ഈ ഒരു ടൈപ്പ്. അപ്പം ഇതിന്റെ 2 കളേഴ്സ് ഉണ്ട്. നല്ല വയലറ്റ് കളറും ഉണ്ട്, പർപ്പിൾ കളറും ഉണ്ട്, വൈറ്റും ഉണ്ട്. അപ്പൊ വൈറ്റ് നമുക്ക് പൂ ഓൾറെഡി പൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം ഇതിന് വലിയ മെയിൻ്റെനൻസ് ഒന്നുമില്ല. ഇഷ്ടംപോലെ പൂക്കുന്നതാണ്. ഒരുപാട് പൂക്കളുണ്ട് ഇതിൽ. കണ്ടോ, നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് നമുക്ക് മറ്റേ വെൽവെറ്റ് ചെടി എന്ന് പറയും. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാല് നമ്മള്
ഞങ്ങൾ ശരിക്കും പറഞ്ഞാല് ഒരു ഹൗസ് ഫാമിങ്ങിന് ചെന്നപ്പം നമ്മളൊരു വീട്ടിൽ ഇതേപോലെ ഇതിന്റെ വലിയതെന്ന് വെച്ചാൽ ഇതിന്റെ അടിവശത്ത് ഭയങ്കര കനവായിട്ട് മരം പോലെ നിൽക്കുന്ന രീതിയിൽ അവര് വാങ്ങിച്ച് വലിയൊരു ചട്ടിയിൽ വെച്ചേക്കുമായിരുന്നു. അപ്പം അതിനകത്ത് നിറയെ ഇത്രയും അല്ല കേട്ടോ സൈസ്, ഇത്രയും വലിയ പൂക്കളൊക്കെ പിടിക്കുന്നത്. അങ്ങനെ നമ്മൾ അവിടുന്ന് അരി കൊണ്ട് നട്ടതാണ്. ഇവിടെയും വലിയ പൂക്കൾ പിടിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് നിങ്ങൾ നിൽക്കുന്നുണ്ട്, അത് ഞങ്ങൾ നട്ടതല്ല. ഓൾറെഡി ഞങ്ങളുടെ ഇന്റർലോക്കില് തറയിൽ ഇതേപോലെ ഇങ്ങനെ അരി വീണ് കിളിച്ചതാണ്. പക്ഷെ ഇതേപോലെ തന്നെ അപ്പുറം ഇപ്പുറം എല്ലാം ഒരുപാട് തൈ വീണിട്ടുണ്ട്. കഴിഞ്ഞ വട്ടം ഇതേപോലെ അരി വീണ് നമ്മൾ പിഴുത് കളയാൻ നിന്നില്ല. കണ്ടോ, ഇന്റർലോക്കില് ഇതുപോലെ പിടിച്ചേക്കുവാണ്, ഒന്നും ചെയ്തിട്ടില്ല. ഇത് പിടിച്ചേക്കുന്ന കണ്ടോ. അപ്പം ഇതിന്റെ തണ്ട് കണ്ടോ, നല്ല കനമുണ്ട് കണ്ടോ. ഇതിനി ഇങ്ങനെ നിന്നിട്ട് നിറയെ പിടിക്കും. നിറയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൂവിന്റെ സൈസ് ഇത് വലുതായി വരും, ഭയങ്കര വലുപ്പമായിരിക്കും, വലിയ പൂക്കൾ ഇതിനകത്ത് ഉണ്ടാകുന്നത്. ഇതിന്റെ കളർ റെഡ് അല്ല, പീച്ച് കളറാണ് ഈ പൂവിന്റെ. ഇതിന്റെ പ്രത്യേകത ഒറ്റ ദിവസം ഒന്നും വാടി പോകത്തില്ല. കുറഞ്ഞതൊരു 1.5 മാസത്തോളം ഇത് ഇങ്ങനെ തന്നെ നിൽക്കും. ഭയങ്കര വലുതാണ്. ഇത് വലുതായി വരുന്നതേ ഉള്ളൂ. ഭയങ്കര രസമാണ് കേട്ടോ. തറയിൽ വീണ് കിളിച്ചതാണ്. ഒരു പണിയും ഇല്ല. അപ്പൊ തനിയെ എവിടെയൊക്കെ വീണാൻ കിളിച്ചോളും. അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇതിന്റെ ഒരു പ്രത്യേകത നിങ്ങൾ വിചാരിക്കും ഇത് 2-3 തൈയാണ്. അങ്ങനെയല്ല, ഇത് ഒറ്റ ചെടിയാണ്. ഈ ഒരൊറ്റ ചെടിക്കകത്ത് തന്നെ ഇത് കണ്ട് പല പല പൂക്കളെ പിടിക്കുന്നത്. ഇത് നമ്മൾ ഒരുപാട് അടുത്ത് കണ്ടിട്ടുണ്ട്, പക്ഷെ കാണാൻ നല്ല രസമാണ്. ഇത് വെട്ടി നിർത്തി കഴിഞ്ഞാൽ നിറയെ പൂക്കളെല്ലാം കാണാത്ത പോലെ പൂക്കളാവും. ഫുള്ളി റെഡ് ആയിട്ടുള്ള പൂവുണ്ട് കണ്ട, ഫുള്ളി റെഡ് ആയിട്ടുള്ള പൂക്കളുണ്ട് ഇതിനകത്ത്. ഒറ്റ തൈയാണ്. എന്നിട്ട് ആ കമ്പയിൽ തന്നെ റെഡും യെല്ലോയും ഉണ്ട്. ഇപ്പുറത്തോട്ട് എടുക്കുമ്പോൾ യെല്ലോ മാത്രമുണ്ട്. കണ്ടോ, യെല്ലോ മാത്രമുണ്ട്. അങ്ങനെ പിന്നെ ചില സമയത്ത് പിങ്ക് കളർ, ഇത് ആദ്യം വരുമ്പോൾ പിങ്ക് കളറായിട്ടാണ് വരുന്നത്. കണ്ടോ, ഫുള്ളി പിങ്ക് ആയിട്ട് വരും. പിന്നെ അത് ചിലതിനകത്ത് യെല്ലോ പിടിക്കും, ചിലതിനകത്ത് യെല്ലോയും റെഡും ആയിട്ട് ഇതുപോലെ പിടിക്കും. ഇതുപോലെ യെല്ലോ റെഡ് മിക്സ് ചെയ്ത് പിടിക്കും. അങ്ങനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര രസമാണ് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ഞങ്ങളുടെ ബുഷാക്കിയാണ് നിർത്തിയിരിക്കുന്നത്. ഒരുപാട് പൂക്കളുണ്ടായിരുന്നു, ഓൾമോസ്റ്റ് എല്ലാം പൊഴിഞ്ഞു പോയി. ഇനി മുട്ടിട്ട് വരുന്നുണ്ട്, നിറയെ പിടിച്ചു നിൽക്കും കേട്ടോ. ഇത് കണ്ട, ഞാൻ ഇങ്ങനെ ഇരുന്നപ്പം അന്നൊരു വീഡിയോയിൽ ഞാൻ ഇതൊന്നും കാണിച്ചിട്ടില്ലായിരുന്നു, ഞാൻ പറഞ്ഞില്ല ഇരുട്ടായിരുന്നു എന്ന്. അപ്പം ഇപ്പോഴും സന്ധ്യയായിട്ടുണ്ട്. എങ്കിലും ഞാൻ ആ പൂത്തത് ഇനിയും ഉണ്ട്, പക്ഷെ അതൊന്നും എല്ലാവരുടെ വീട്ടിൽ കോമൺ ആയിട്ടാണ് ഞാൻ കാണിക്കാത്തത്. ഇനി ഇത് കണ്ടോ, ഇത് നമ്മുടെ ചേമ്പലയുടെ കൂട്ടിരിക്കും. ഭയങ്കര ചെറിയ ഇലയാണ്, ഇത്രയും സൈസേ ഉള്ളൂ. പക്ഷെ ഇത് നന്നായിട്ട് ഇങ്ങനെ തിക്കായിട്ട് നിൽക്കുമ്പോൾ കാണാൻ നല്ല രസമാണ് കേട്ടോ. വലിയ ഇലകളൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ, കുഞ്ഞിതാണ്, നിറഞ്ഞങ്ങ് നിൽക്കും. നല്ല രസമാണ് ഇത് കാണാൻ, ഒരു ചട്ടിയിൽ നിൽക്കുന്ന കാണാൻ. പിന്നെ അന്ന് ഞാൻ കാണിക്കാൻ വിട്ടുപോയ ഒരെണ്ണമാണ് ഇത് കണ്ടോ. ഇത് നല്ല രസമാണ് കേട്ടോ. ഇത് നമുക്ക് ഹാങ് ചെയ്തിടാനൊക്കെ നല്ല ഭംഗിയാണ്. വെയിലടിക്കുന്ന പോർഷനിൽ ഈ ഒരു കളറാണ് വരുന്നത്. കണ്ടോ, ഒരു പിങ്കിഷ് കളറോട് മിക്സ് ചെയ്ത് വരും. വെയിലടിക്കാത്ത പോർഷനിൽ ഇതേപോലെ വൈറ്റ് കളറാണ്. ഇതേപോലെ എന്ന് വെച്ചാൽ ഒട്ടും വെയിലടിച്ചില്ലെങ്കിൽ ഇതേപോലെ പിങ്ക് കളറായിരിക്കും. കുറച്ചൊക്കെ വെയിലടിക്കുന്ന പോർഷൻ ആണെങ്കിൽ ഇതേപോലെ വൈറ്റ് കളർ വരും. നന്നായിട്ട് വെയിലടിക്കുവാണെങ്കിൽ ഇതേപോലെ പിങ്ക് കളറാവും. അപ്പം ഈ ഒരു ചെടികളിൽ തന്നെ ഞങ്ങള് ഈ ഇലച്ചെടി ആയിട്ട് തന്നെ ഇടയ്ക്കൊക്കെയാണ് വെച്ചിരിക്കുന്നത്. സോ അതുകൊണ്ടാണ് ഈ ഒരു കളർ തന്നെ, 3 കളർ തന്നെ നമുക്ക് ഒരു ചെടിയിൽ കാണാൻ സാധിക്കുന്നത്. കാരണം വെയിലടിക്കുന്ന വെയിലടിക്കാത്ത ഭാഗങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു ഇനത്തിൽപ്പെട്ട തന്നെ വേറൊരു ഇനമാണ് കണ്ടത്. പക്ഷെ ഇതിന്റെ ഇല വളരെ ചെറുതാണ്. ഇതിന്റെ കളർ എന്ന് വെച്ചാൽ ഡാർക്ക് പച്ചയാണ്. കണ്ട, നല്ല രസമാണ്, ഹാങ് ചെയ്തിടാനൊക്കെ നല്ല ക്യൂട്ടാണ്, നല്ല ഭംഗിയാണ് ഇത് കാണാൻ. നല്ല ഇനമാണ് ഇത്. ഞാൻ പറഞ്ഞില്ലേ ഇനി ഉണ്ടെന്ന്, അതിലൊന്നാണ് ഈ ഒരു പ്ലാന്റ്. കണ്ട, ഇതിങ്ങനെ നക്ഷത്രം പോലാണ് നിൽക്കുന്നത്, കാണാൻ ഭയങ്കര ക്യൂട്ടാണ്. ഡാർക്ക് കളറാണ് സെന്ററിൽ, ബോർഡർ ആയിട്ട് ഇങ്ങനെ പിങ്ക് കളർ. കണ്ട, നല്ല രസമാണ് ഇത് കാണാൻ. ഇതിപ്പോ നമുക്ക് ഒറ്റ തൈയേ ഉള്ളൂ, ആ ഒരു ചെറിയൊരു തൈ വലുതായതാണ്. പിന്നെ ഇത് വേറൊരു ഇനമാണ്. ഇത് നമ്മൾ ചിലടത്ത് കണ്ടിട്ടുണ്ട് കനം കുറഞ്ഞ ടൈപ്പ്, പക്ഷെ ഇത് അങ്ങനത്തെ അല്ല. ഇത് ഭയങ്കര ഈ ഒരു ലീഫിന് ഭയങ്കര കൊഴുപ്പ് പോലെ ഭയങ്കര കട്ടിയാണ്. നല്ല രസമാണ് കേട്ടോ ഇത് കാണാൻ. ഇത് കണ്ടോ, നമുക്ക് അകത്തൊക്കെ വെച്ചാൽ ഇലയുടെ ഭംഗി കണ്ടോ, ഭയങ്കര ക്യൂട്ടാണ്. ഇത് വേറൊരു ടൈപ്പാണ്. അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇത് കണ്ടോ, ഇത് നമുക്ക് ഹാങ് ചെയ്യാൻ പറ്റിയതാണ്. ഹാങ് ചെയ്യാനല്ല, നമുക്ക് ഇവിടെ ഇങ്ങനെ മറ്റേ നമ്മള് കമ്പ് കൊടുത്തിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ട് ചെയ്തില്ല. ഇത് നമ്മൾ അങ്ങനെ ചെയ്തതല്ല, ഒരു ചട്ടി വെച്ചതാണ്. പക്ഷെ ഇതാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ വളർന്നങ്ങ് വലുതായിപ്പോയി. ഞാൻ കൊറോണ സമയത്ത് വെർട്ടിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്തതാണ് കേട്ടോ. ഇപ്പം അതെല്ലാം അങ്ങ് ആകെ കുളമായിരിക്കുകയാണ് മൊത്തത്തില്. അപ്പൊ അത് നമുക്ക് പിന്നെ റെഡിയാക്കി എടുക്കണം. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞത്. കണ്ട, നല്ല രസമാണ് കാണാനാണ്. ഇതിങ്ങനെ ഫുള്ളി ഇങ്ങനെ പടർന്നെടുക്കുകയാണ്. ഇതിന്റെ ഒന്ന് നമുക്ക് ആ ഒരു പോർഷനിൽ ഇങ്ങനെ നീളത്തിലിരിപ്പുണ്ട്. പിന്നെ ഇതാണ്ട് അന്ന് ഞാൻ പറഞ്ഞില്ലേ ഇസഡ് പ്ലാന്റ് ഞാൻ കിളിപ്പിച്ചിട്ടുണ്ടെന്നാണ്. ഇതേപോലാണ് ഉണ്ടോ, ഇതേപോലെ നമുക്ക് ഇങ്ങനെ ഇതിപ്പം 3 തൈകളും ഉണ്ട്. ഇതേപോലെ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും.
അപ്പം ഇത്രയൊക്കെയാണ് ഞാൻ ഈ ഒരു ഷോർട്ട് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഇതൊന്നുമല്ല, ഇനിയും നമുക്കുണ്ട്. കണ്ണാടി ചെടിയുടെ വെറൈറ്റീസ് തന്നെ കുറേ ഉണ്ട്. ഒരു 7-8 വെറൈറ്റി തന്നെ നമുക്കുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ വേറൊരു വീഡിയോ കാണിക്കുന്നതായിരിക്കും. ഇന്നപ്പം നമുക്ക് ഇത്രയും വെച്ചിട്ട് നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പൊ നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ ബൈ, സീ യു.